നമസ്കാരം എക്കോണമി മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നേ വന്നേക്കുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിലെ വരാപ്പുഴയിലുള്ള നമ്മുടെ ജിബിൻ ചേട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ ജിബിൻ ചേട്ടൻ്റെ കയ്യിൽ ഇവിടെ റോട്ടി ഇനത്തിൽ പെട്ട നായകളാണുള്ളത്. അപ്പോൾ അവരുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കൂടെ നമ്മുടെ ജിബിൻ ചേട്ടൻ നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമസ്കാരം, എൻ്റെ പേര് ജിബി. എറണാകുളത്ത് വരാപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീട്. ഞാനൊരു പ്രവാസിയായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ പുറത്തുള്ളപ്പോൾ ഞാനൊരു ഡോഗിനെ ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഉക്രൈനിൽ നിന്ന്. ഒരു ഡോഗ് അർജുനിയൻ എന്ന് പറഞ്ഞൊരു ബ്രീഡാണ് ഞാൻ കൊണ്ടുവന്നത് ആദ്യമായിട്ട്. അത് ഞാൻ പിന്നീട് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. മസ്കറ്റ് ഞാൻ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം ഞാൻ പ്രവാസമൊക്കെ നിർത്തി നാട്ടിൽ വന്നപ്പോൾ ഇതിലൊരു എന്താ പറയുക, ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് ഇതെല്ലാം നമ്മൾ സ്വന്തമാക്കിയതാണ് ആദ്യം. പിന്നെ അതിനുശേഷം ഞാൻ പുറത്തായിരുന്നപ്പോൾ തന്നെ ഒരു ഫീമെയിൽ റൂട്ടിനെ ഞാൻ അവിടുന്ന് വാങ്ങിച്ചായിരുന്നു. അതിനെയും ഞാൻ നാട്ടിലേക്ക് തന്നെ കൊണ്ടുവന്നു. അതിനുശേഷമാണ് ഇവരൊക്കെ നമ്മുടെ കയ്യിലേക്ക് വന്നത്. ഇതിന് ഇവനിപ്പോൾ 12 മന്ത്സായിട്ടുള്ളൊരു ഇമ്പോർട്ട് ഡോഗാണ് ഇവൻ. വേൾഡിൽ തന്നെ ഫേമസ് ആയിട്ടുള്ളൊരു ടിമിറ്റോർ എന്ന് പറഞ്ഞൊരു കെനലിൽ നിന്നാണ് ഇവനെ കൊണ്ടുവന്നേക്കണത്. അപ്പോൾ നമ്മുടെ ഈ കാണുന്ന കൂട്ടിയിൽ കിടക്കുന്നത് ഇമ്പോർട്ട് തന്നെയാണ്. അത് സെർബിയൻ ഈ സെയിം കെനലിൽ നിന്ന് തന്നെ വന്നതാണ് ആൾ. ആള് ഒരുപാട് ഷോയിൽ വിൻ ചെയ്തിട്ട് ഒരുപാട് അറിയപ്പെടുന്നൊരു ഡോഗാണ്. ഇവനിപ്പോൾ വന്നിട്ട് ഇവിടെ ഇന്ത്യയിൽ വന്നിട്ട് ഇവൻ ഇപ്പോൾ വന്നിട്ട് ഇന്ത്യയിൽ വന്നിട്ടൊരു 5 മാസത്തോളം ആയിട്ടുള്ളൂ. അവനിപ്പോൾ 3.5 വയസ്സായി. പിന്നുള്ളതൊരു ഫീമെയിലാണ്. ഫീമെയിൽ ഇപ്പോൾ വേറെ ഒരു കെനലിൽ കിടക്കുന്നതാണ് ഇപ്പോൾ. ഇവിടെ ഇല്ല, എൻ്റെ വീട്ടിലിപ്പോൾ ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. പിന്നീട് എൻ്റെ അടുത്തുള്ളത് പിന്നെ 2 ഡോഗോർജിനിനോ എന്ന് പറഞ്ഞൊരു വീടാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായിട്ട് ഞാൻ ആ ഡോഗോർജിനിനെ കൊണ്ടുവന്നത് ഞാനായിരുന്നു ആ ടൈമിൽ. ഇപ്പോൾ ഒരുപാട് പേരുടെ അടുത്തൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ജിബിൻചേട്ടാ, കയ്യിൽ ഇപ്പൊ ആകെ ഇവിടെ എത്ര നായ്ക്കളാണ്? എൻ്റെ അടുത്ത് 6 ഡോഗ്സാണ് ഇവിടെ ഉള്ളത്. എൻ്റെ അടുത്ത് അതിൽ 3 റോഡ് വീലറും 2 ഡോഗ് ഒറിജിനും എന്നൊരു ബ്രീഡും തന്നെ എടുത്ത്. പിന്നെയുള്ളത് ഒരു ലാബർ ഡോഗും ആണ് എൻ്റെ അടുത്തുള്ളത്. ഓക്കെ, ഇപ്പൊ ഞാനിവിടെ വന്നപ്പോ ഇവിടെ ആകെ ഇപ്പോ നമ്മുടെ റോട്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ മറ്റവരൊക്കെ ഇവിടെ നിന്ന് മാറ്റാനുള്ള ആ ഒരു കാരണം എന്താ? നമ്മള് ഒന്ന്, നമ്മൾ താമസിക്കുന്നത് ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഡോഗ്സിനെ നമുക്ക് ഇവിടെ വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് കെനലുണ്ട്. അപ്പോൾ കെനലിലാണ് നമ്മൾ ഇട്ടേക്കുന്നത് അവരെ. ഓക്കെ, ഇനി ചോദിക്കാനുള്ളത് ഇപ്പോൾ നമ്മുടെ ജിബിൻ ചേട്ടൻ കയ്യിലുള്ള നായ്സ് മുഴുവൻ ഇമ്പോർട്ടഡ് ആണ് എന്ന് കേട്ടു. അപ്പോൾ എന്തുകൊണ്ടാണ് അതിലേക്ക് മാത്രം ഉന്നം വെച്ചത്? നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ നിരവധി നായ്ക്കൾ നമുക്കിപ്പോൾ റോട്ടായാലും ലാബായാലും എന്തും നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇമ്പോർട്ടഡ് ഡോഗ്സിനെ മാത്രം വളർത്താനുള്ള കാരണം എന്താ? ഇവരെയൊക്കെ കൊണ്ടുവന്നേക്കണത് റോട്ടിനെ ഇപ്പൊ ഞാൻ കൊണ്ടുവന്നേക്കണം വെച്ചിട്ടുണ്ടെങ്കിൽ വേൾഡ് ബെസ്റ്റ് കെനൽസിന്നാണ് നമ്മൾ കൊണ്ടുവന്നേക്കണത്. ഇപ്പൊ ടിമിറ്റോർ എന്നുള്ള ഒരു വേൾഡ് ഫേമസ് കെനലിതാണ് ഇവരെ കൊണ്ടുവന്നത്. അപ്പൊ ഈ കൊണ്ടുവരുന്നതിന്റെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ ബെസ്റ്റ് ഉണ്ടാകണം, എന്റെ കയ്യിലായിരിക്കണം ഏറ്റവും ബെസ്റ്റ് എന്ന് ആഗ്രഹിച്ചിട്ടാണ് വരുന്നത്. നമ്പർ വൺ നമ്മുടെ കയ്യിലായിരിക്കണം, അതാണ് ആഗ്രഹിക്കുന്നത് നമ്മൾ. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഇമ്പോർട്ടഡ് ഡോഗ്സ് ഇപ്പൊ ഓരോ രാജ്യത്തു നിന്നാണ് നമ്മുടെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ അവിടുത്തെ ക്ലൈമറ്റും നമ്മുടെ ഇന്ത്യയിലെ ക്ലൈമറ്റും രണ്ടും രണ്ടായിരിക്കും. ചിലപ്പോൾ ഒരു മാച്ച് ആവാത്ത സംഭവങ്ങളായിരിക്കും. അപ്പൊ നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നു കഴിയുമ്പോൾ ഇവർക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾ അതൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലല്ലേ? അത് നമ്മളെന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ പെട്ടെന്ന് കൊണ്ടുവരുമ്പോൾ നമ്മൾ സഡൻലി നമ്മുടെ ക്ലൈമറ്റിലേക്ക് അവരെ വിട്ടുകൊടുക്കില്ല. നമ്മൾ AC, അവർക്ക് AC റൂം കൊടുത്തിട്ട് അതിലേക്ക് ഇപ്പം ഇന്ന് ഒരു എക്സാമ്പിൾ ഇന്നൊരു 16 ടെമ്പറേച്ചറാണ് നമ്മൾ കീപ്പ് ചെയ്തേക്കില്ലെങ്കിൽ അത് ഒരു ഒരാഴ്ച കഴിയുമ്പോൾ ചിലപ്പോൾ അതൊരു 17 അങ്ങനെ 18, 19 അങ്ങനെ നമ്മൾ ക്ലൈമറ്റ് ആയിട്ട് രീതിയിൽ നമ്മൾ മാറ്റിയെടുക്കും. എന്നുവെച്ചാൽ അപ്പോൾ ഈ മാറ്റിയെടുത്താലും നമ്മളവരെ ഭയങ്കര ഒരു ചൂട് കണ്ടീഷനിലേക്ക് നമ്മൾ വിടില്ല. അപ്പോഴും അവർ നമ്മളിപ്പോൾ ഫാനൊക്കെ വെച്ച് കൊടുത്ത് ആ ഒരു സ്റ്റൈലിലേക്ക് ആയിരിക്കും നമ്മൾ വെച്ചിട്ട്. ഇപ്പോൾ എല്ലാ ഇതിലും കാണാം, അല്ലെങ്കിൽ ഫാൻ ഉണ്ടാവും, എല്ലാത്തിലും ഫാൻ വെച്ചിട്ടാണ് അവരെ നമ്മൾ നമ്മുടെ ഡോഗ്സിനെയൊക്കെ നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പൊ ജിബി ചേട്ടാ, ഇപ്പൊ ജിബി ചേട്ടൻ ഇവരൊക്കെ നാട്ടിലേക്ക് കൊണ്ടുവരും, അതായത് പുറം രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ ഇന്ത്യയിലേക്ക് ഇവരെ കൊണ്ടുവന്നു. ഇവരുടെ പ്രായമൊക്കെ എന്തോരുണ്ടായിരുന്നു? ഇവനെ കൊണ്ടുവന്നപ്പോൾ 7 മാസമായിരുന്നു. 7 മാസം ജിസ്മോനെ കൊണ്ടുവന്നപ്പോൾ 7 മാസമായിരുന്നു. എൻ്റെ ഫീമെയിൽ ഡോഗ്സിനെ കൊണ്ടുവന്നപ്പോൾ അവൾക്ക് 3 മാസമായിരുന്നു. പക്ഷെ ഞാൻ ഇങ്ങോട്ട് അല്ല കൊണ്ടുവന്നത്, ഞാൻ എബ്രോഡായിരുന്നു വർക്ക് ചെയ്യുന്ന വെച്ചത്. അപ്പൊ ഞാൻ അങ്ങോട്ടാണ് അവളെ ആദ്യം കൊണ്ടുവന്നത്. ഇങ്ങോട്ട് വരുമ്പോൾ അവൾക്ക് 5 മന്ത്സ് ആയിട്ടുണ്ട്. ഓക്കെ,
അപ്പൊ ഈ 7 മാസത്തിലൊക്കെ ഇവര് നമ്മുടെ കയ്യിലേക്ക് കിട്ടുമ്പോ പിന്നീട് ഇവര് നമ്മുടെ അടുത്ത് എങ്ങനെയാണ് അവരുടെ ഇണക്കവും കാര്യങ്ങളൊക്കെ? ഏത് എത്ര വലിയ ഡോഗ്സ് ആയാലും നമ്മുടെ കൂടെ ഇണങ്ങും. ഒരു അത് നമ്മള് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരിക്കലും ഡോഗ്സിനെ അടിക്കുക പിടിക്കുക ഒന്നും ചെയ്യരുത്. നമ്മൾ എന്താ പറയാ, നല്ല രീതിയിൽ തന്നെ അവരെ കെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഒരു അഗ്രഷൻ മൂഡിലേക്ക് അവർ കൊണ്ടുപോകാതെ രീതിയിൽ നമുക്ക് ചെയ്യാം. പ്രായം പ്രശ്നമല്ല, മെരുക്കിയെടുക്കാം. അപ്പൊ ചേട്ടാ, ഞാൻ ചോദിക്കാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നിരവധി ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ് പിറ്റ്ബുള്ള് അതേപോലെ റോട്ട്വീലർ, ഇവർ രണ്ടുപേരും വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള നായ്ക്കളാണ്. എന്ന് വെച്ചാൽ ആരെങ്കിലും ഉപദ്രവിച്ച് കാണാം. ഇപ്പൊ പല രാജ്യത്തും ഇവരെ വളർത്താൻ പോലും പാടില്ല എന്നുള്ള നിയമം വരെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ചേട്ടന് ഇപ്പൊ ഈ റോട്ട്വീലറോടെ, ചേട്ടൻ റോഡ് വീലറിനെ ഭയങ്കര ഇഷ്ടമാണ്, 3 റോട്ട്വീലർ ഉണ്ട്, അതെല്ലാം ഇമ്പോർട്ടഡ് ആണ്. അപ്പൊ ഇവരെ വളർത്താനുള്ള ആ ഒരു കാരണം അല്ലെങ്കിൽ ഈ അഭിപ്രായത്തോടുള്ള ചേട്ടന്റെ ഇതെങ്ങനെയാണ്? സി, അതെല്ലാം നമ്മൾ എങ്ങനെ അവരെ വളർത്തുന്നതനുസരിച്ചിരിക്കും. ഇപ്പോ ഈ പുറമുള്ള രാജ്യങ്ങളിലായാലും പിറ്റ്ബുള്ളൊക്കെ ഫാമിലിയായിട്ട്, വളരെ ഫാമിലിയായിട്ട് അറ്റാച്ച്മെന്റ് ആയിട്ട് ജീവിക്കുന്ന പിറ്റ്ബുള്ളുകളുണ്ട്. അപ്പോൾ ഒരു ഡോഗ് കുറ്റം ഇങ്ങനെ ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഡോഗും അങ്ങനെ ആകണമെന്നില്ല. പിന്നെ പിറ്റ്ബുൾ എന്നൊക്കെ പറഞ്ഞ ഡോഗിനെ മാക്സിമം ആളുകൾ ഡോഗ് ഫൈറ്റിന് വേണ്ടി ഉപയോഗിക്കുന്ന ഡോഗ്സാണ്. അപ്പോൾ അവരെ ആഗ്രഷൻ മെൻറ്റാലിറ്റിയിലേക്ക് ആക്കി വെച്ചേക്കണാണ് അവർ. അപ്പോൾ ആ ഒരു ആഗ്രഷൻ മെൻറ്റാലിറ്റി ഉള്ളത് കൊണ്ടാണ് ഇത് മറ്റുള്ളവരെ ഉപദ്രവിക്കണം അങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ മനുഷ്യന്മാരെ ഉപദ്രവിക്കാം, അതുകൂടാതെ നമുക്ക് അവർ തന്നെ നമ്മുടെ മറ്റുള്ള മൃഗങ്ങൾ ഉപദ്രവിക്കാം. ഇതിലേക്കൊക്കെ പോകുന്നത് ആ ഒരു അഗ്രഷൻ മൈൻഡ് ഉള്ളത് കൊണ്ടാണ്. പിന്നെ ഏത് ഡോഗിനെ ആയാലും നമുക്ക് അഗ്രഷൻ ആക്കാം. ഇപ്പോൾ കടിക്കുന്ന ലാബുകളില്ലേ, കടിക്കുന്ന ലാബുകളുണ്ട്. അപ്പോൾ പിന്നെ ഈ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയും നമുക്ക് നാടൻപട്ടി ഒരുപാട് കടിക്കുന്ന നായ്ക്കളല്ലേ എന്ന് വെച്ചാൽ അവർ അഗ്രഷൻ ലിസ്റ്റിൽ പെടുത്താൻ പറ്റും. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പട്ടിയുടെ കടി കിട്ടുന്നത് സ്ട്രീറ്റ് ഡോഗുകളിൽ നിന്നാണ്. അപ്പോൾ സ്ട്രീറ്റ് ഡോഗുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ പറയാൻ പറ്റും നമുക്ക്. അപ്പോൾ ഇതൊന്നും ഇത് നമ്മളെങ്ങനെ അവരെ കെയർ ചെയ്യണതനുസരിച്ചിട്ടാണ് ഇതെല്ലാം ഇതിലേക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ കൂടുതൽ പേരും ഇപ്പോൾ ഈ പറഞ്ഞ ഒരു കാര്യം കൊണ്ട് മാത്രമാണ് റോട്ടിനെ മേടിക്കാൻ മടിച്ചു നിൽക്കുന്ന കുറേ ആൾ. അല്ല, എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഏതെങ്കിലും ഡോഗ്സ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ റോട്ടല്ലേ അത് കടിക്കില്ല എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമ്മളവരെങ്ങനെ നോക്കുന്നു. ചില ആൾക്കാർ പറയും എനിക്ക് കടിക്കുന്ന ഡോഗിന് വേണം, എനിക്ക് അഗ്രഷൻ ആയിട്ടുള്ള ഡോഗിന് വേണം. ചിലർ പറയും എനിക്ക് കടിക്കുന്ന ഡോഗ് വേണ്ട, റോട്ട് കടിക്കില്ല അതുകൊണ്ട് എനിക്ക് വേണ്ട. അപ്പോൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും നമ്മളെങ്ങനെ വളർത്തുന്നു അവരെ, അതിനനുസരിച്ചിരിക്കും ഇതെല്ലാം. ജിമി ചേട്ടാ, അപ്പോൾ ഇവിടെ ഉള്ള നിങ്ങളുടെ ഈ നായ് കുഞ്ഞുങ്ങൾക്കൊക്കെ, കുഞ്ഞുങ്ങളല്ല നായകൾക്കൊക്കെ നിങ്ങൾ കൊടുക്കുന്ന ഭക്ഷണം അതെങ്ങനെയാണ്, അതിൻ്റെ ക്രമം? നമ്മൾ കൊടുക്കുന്നത് രാവിലെ കൊടുക്കുന്നത് റോയൽ കാനാണ് നമ്മൾ കൊടുക്കുന്നത്. ഡ്രൈ ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കൊടുക്കുന്നത് രാത്രി നമ്മൾ കൊടുക്കുന്നത് 1 കിലോ റോ മീറ്റ്, ബീഫാണ് നമ്മൾ ഫീഡ് ചെയ്യുന്നത്. റെഡ് മീറ്റാണ് നമ്മൾ ഫീഡ് ചെയ്യാറുള്ളത്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ഒരിക്കലും ഫീഡ് ചെയ്യാൻ പാടില്ല. ഡയറക്റ്റ് നമ്മളിപ്പോൾ കടയിൽ നിന്ന് മേടിച്ചിട്ട് വന്നിട്ട് മീറ്റ് ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ടുണ്ട് ഡയറക്റ്റ് നമ്മൾ ഫീഡ് ചെയ്യരുത്. അപ്പോൾ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതെടുത്തിട്ട് ഫ്രീസ് ചെയ്യും. ഫ്രീസ് ചെയ്തിട്ട് അതൊരു -ഡിഗ്രി ആയി കഴിഞ്ഞാൽ എല്ലാ അണുക്കളൊക്കെ ചത്തുപോകും. അപ്പോൾ നമ്മൾ ഫ്രീസ് ചെയ്തിട്ട് ആ ഫ്രീസിന് ശേഷമാണ് നമ്മൾ കൊടുക്കാറുള്ളത്. അതായത് 1 കിലോ മീറ്റും 1/2 കിലോ റോയൽ കാനും പിന്നെ പ്ലസ് മൾട്ടി വിറ്റാമിൻസ് കാൽസ്യം അങ്ങനെ ഓരോ ദിവസം ഇവരൊക്കെ നോക്കുന്നത് കോസ്റ്റ്ലിയാണ്. നമ്മൾ നോക്കുന്നത് കോസ്റ്റ്ലി ആയിട്ട് തന്നെ നോക്കാം. എല്ലാത്തിനും നമ്മൾ ഓരോ രീതിയിൽ തന്നെ കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ ഒരു കാര്യം ഇപ്പോ പലരും പറയണേക്കാം, നമ്മള് ആ ഫ്രഷ് ആയിട്ടുള്ള മീറ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കടിക്കാനുള്ള ഒരു ടെൻഡൻസി കൂടും, ബ്ലഡിന്റെ ടേസ്റ്റ് കിട്ടിയാൽ കടിക്കാനുള്ള ടെൻഡൻസി കൂടുന്നൊക്കെ പറയണേക്കാറുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? അല്ല, അങ്ങനെയൊക്കെ വെറുതെ ഒരു തെറ്റിദ്ധാരണകളാണ് ആൾക്കാരുടെ. അതൊരിക്കലും റെഡ് മീറ്റ് അല്ലെങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ പട്ടി അഗ്രഷനിലേക്ക് വരും എന്നുള്ള പറയണത് വെറും ശുദ്ധ മണ്ടത്തരം തന്നെയാണ്. അങ്ങനെയൊന്നും ഒരിക്കലും വരില്ല. അവര് ഇപ്പൊ ഞാൻ പറഞ്ഞാൽ ഇവര് ഡോഗ്സ് എന്ന് പറഞ്ഞാൽ അവരുടെ ബോഡി ഏറ്റവും നല്ലത്, അവർക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് റോ മീറ്റ് തന്നെയാണ് ഏറ്റവും നല്ലത്. റോമീറ്റ് ഞാൻ പറഞ്ഞ പോലെ ഡയറക്റ്റ് നമ്മൾ ഫീഡ് ചെയ്യരുത്, അല്ലാതെയുള്ള രീതിയിൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റോമീറ്റ് കൊടുക്കുന്ന ഡോഗ്സിന് അതിൻ്റെ ഒരു ക്വാളിറ്റി ഒരിക്കലും മറ്റുള്ള ഇത് കൊടുക്കുന്ന ഇതിലേക്ക് വരില്ല. അവരുടെ കണ്ടീഷൻ, റോമീറ്റ് കൊടുക്കുന്ന ഡോഗ്സിൻ്റെ കണ്ടീഷൻ ഒരിക്കലും മറ്റേതായിട്ട് കമ്പാരിസൺ പോലും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഒരു കാര്യം ഇടയ്ക്ക് ചോദിക്കട്ടെ, ഈ നമ്മുടെ ജിബി ഭായ് ഈ റോട്ടിനെ സ്നേഹിക്കാനിടയായ കാര്യം അതെന്താണ്? ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായ കാര്യം റോട്ടിനോട് ഒരു ഇഷ്ടം, ഒരു ഇൻസിഡൻറ്റ് വരാനുള്ള കാര്യം, എനിക്ക് റോട്ടിന് ഇഷ്ടമല്ലാത്തൊരു വീടായിരുന്നു ശരി. ഒരു ഇൻസിഡൻ്റ് ഉണ്ടായ കാര്യം, ഞാൻ വർക്ക് ചെയ്ത ജബ്രോഡായിരുന്നു.
അപ്പോൾ ഞാൻ അവിടെയുള്ളപ്പോൾ എൻ്റെ ഫീമെയിൽ ഡോഗ്സിൻ്റെ പാരൻസ് എന്ന് വെച്ചാൽ അവർ മേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. ആ ടൈമിൽ വളരെ ഫേമസ് ആയിട്ടൊരു ഫോട്ടോ ആയിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ നമ്മുടെ ഫീമെയിലിൻ്റെ ഫാദർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാദറും മദറും പാരൻസ് എന്ന് വെച്ചാൽ ഒളിമ്പിയ ടീമിറ്റോറും റെക്സ് ടീമിറ്റോറും എന്ന് പറഞ്ഞൊരു ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഡോഗ്സ് ആയിരുന്നു. അപ്പോൾ അവരുടെ ഒരു ദിവസം ഞാനിങ്ങനെ ഒരു ഫേസ്ബുക്കിൽ ഒരു ഫോട്ടോ കണ്ടു, ഇവർ തമ്മിൽ ക്രോസ് ചെയ്ത് നിൽക്കുന്ന ഒരു ഫോട്ടോ ആണ്. അപ്പോൾ പപ്പീസ് എക്സ്പെക്റ്റിംഗ് സൂൺ എന്ന് പറഞ്ഞിട്ട് അവൻ്റെ ഒരു ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ട് ടോപ്പ് മീറ്റിംഗ് ഇന്ന അവർക്ക് എന്നല്ലെന്നൊക്കെ പറഞ്ഞിട്ടൊരു ക്യാപ്ഷൻ കൊടുത്തിട്ട് വെച്ചാൽ അപ്പോൾ എനിക്കിതത് ഭയങ്കര ഒരു സ്ട്രൈക്ക് ചെയ്ത ആ ഫോട്ടോ എന്ന് വെച്ചാൽ അത് അത് ഭയങ്കരമായിട്ട് ഫേമസ് ആയിട്ടുള്ളൊരു എന്ന് വെച്ചാൽ വേൾഡിൽ തന്നെ ഭയങ്കരമായിട്ട് ഫേമസ് ആയിട്ടുള്ളൊരു ബ്രീഡിംഗ് ആയിരുന്നു അത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർ പറയും എന്ന് വെച്ചാൽ ക്രിറ്റിസൈസ് ചെയ്യുന്ന ആൾക്കാരുണ്ട് എന്ന് വെച്ചാൽ റോട്ട് അങ്ങനെയല്ല, ഇങ്ങനെ ഇരിക്കണം അങ്ങനെ ഇരിക്കണം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്, നല്ലതും ചീത്തയും പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ചില ആൾക്കാർ ഇപ്പോൾ ഈ റോട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജർമ്മനി ആണ് അവരുടെ സ്ഥലം ശരിക്കും. അപ്പോൾ അന്നത്തെ എ ഡി ആർ കെ എന്ന് പറഞ്ഞൊരു ക്ലബിൻ്റെ രജിസ്ട്രേഷനിൽ അണ്ടറിലാണ് റോട്ട് വീലർ വന്നിരുന്നത് വെച്ചത്. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എ ഡി ആർ കെ ആണ് ഒറിജിനൽ റോട്ട് എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ അവരൊക്കെ ഒരുപാട് ക്രിറ്റിസൈസ് ചെയ്തിട്ടുള്ളൊരു ഫോട്ടോ ആണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വലിയൊരു ഹെഡാണ്, അമ്മയുടെയും അപ്പൻ്റെ ഇതുപോലെ ഇരിക്കുന്ന ഒരു ഹെഡായിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര എന്താ പറയുക, എനിക്കതൊരു ഇഷ്ടപ്പെട്ടു. ഞാൻ അങ്ങനെയാണ് അതിന് അതിൽ നിന്ന് ആദ്യമായിട്ടൊരു റോട്ടിൻ്റെ കുഞ്ഞിനെ ഞാൻ വാങ്ങിക്കുന്നത്. അവരുടെ നിന്നാണ് ഞാൻ മേടിച്ചത്. ഒരു അതിൻ്റെ ആ കോമ്പിനേഷൻ എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ അന്ന് തന്നെ വിളിച്ചു അവരോട് ചോദിച്ചപ്പോൾ അവരിങ്ങനെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞു. ഞാനപ്പോൾ തന്നെ അവർക്ക് അഡ്വാൻസ് ഇട്ട് കൊടുത്തു. അങ്ങനെ ഒരു ക്രോസ് ചെയ്തപ്പോൾ തന്നെ ഞാൻ അഡ്വാൻസ് ഇട്ടിട്ട് അതിനൊരു പപ്പിനെ, ഞാൻ ഒരു ഫീമെയിൽ പപ്പിനെ ഞാൻ ബുക്ക് ചെയ്തതാണ്. അതാണ് ആദ്യത്തെ നമ്മുടെ റൂട്ട്. അതിനുശേഷം ഞാൻ എബ്രോഡൊക്കെ വൈൻഡപ്പ് ചെയ്ത് തിരിച്ച് വരുമ്പോൾ ഞാൻ എൻ്റെ കൂടെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. എൻ്റെ നാട്ടിലേക്ക് കൂടെ എൻ്റെ കൂടെ തന്നെ ഞാൻ ചെന്നൈ എയർപോർട്ടിൽ ഇറങ്ങി അല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. ഇനി വേറെ കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഇവിടെ രണ്ട് മെയിൽ ഡോഗ്സ് ആണുള്ളത്. അപ്പോൾ ഇവരെ ക്രോസ് ചെയ്യാനായിട്ട് നമ്മൾ പുറത്ത് എവിടെയും കൊണ്ടുപോയി ക്രോസ് ചെയ്യുക അല്ലെങ്കിൽ ഇവിടേക്ക് ക്രോസ് ചെയ്യാൻ ആളുകൾ വരെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ? നമ്മൾ ഒരിക്കലും ഡോഗിനെ നമ്മളുടെ ഡോഗിനെയൊന്നും ഒരിക്കലും പുറത്തേക്ക് കൊണ്ടുപോയിട്ട് നമ്മൾ ക്രോസ് ചെയ്യിപ്പിച്ച് കൊടുക്കില്ല. അങ്ങനെ അതൊക്കെ പണ്ടത്തെ കാര്യത്തിൽ ആളുകളൊക്കെ ചെയ്തിരുന്ന് തോന്നുന്നു, പക്ഷേ ഇപ്പോഴത്തെ എനിക്ക് തോന്നണില്ല അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർ. ഇപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മളുടെ ഈ ഡോഗ്സിൻ്റെ മെയ്റ്റിംഗ് ചാർജ് എന്നുള്ളത് 50,000 50,000 ആണ് നമ്മളുടെ സ്റ്റഡിങ്ങിന്റെ ചാർജ് ഇവരുടെ. അപ്പോൾ ഇവരുടെ ഇവരത്രയും കോസ്റ്റ്ലി ആണ് നമ്മൾ മേടിച്ചത്. അപ്പോൾ ഇവരത്രയും കോസ്റ്റ്ലി ആയതുകൊണ്ടാണ് നമ്മൾ ഇവരുടെ ക്വാളിറ്റി അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ റേറ്റ് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഇത്രയും 50,000 രൂപ കൊണ്ട് ഇതിനെ ക്രോസ് ചെയ്യിച്ചാൽ അപ്പോൾ ഇതിന്റെ കുട്ടികൾക്ക് കുട്ടികളുടെ ചാർജ് ഇപ്പോൾ ഇവൻ്റെ ഒക്കെ ഒരു കുട്ടികളുടെ ചാർജ് എങ്ങനെ പോയാലും ഒരു 70,000 എബോവ് വരും. 70,000 തുടങ്ങി സ്റ്റാർട്ട് ചെയ്യും എന്തായാലും. നമ്മളുടെ കൂടുതലും ഇപ്പോൾ ക്രോസിംഗ് വരുന്നത് നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ ഉണ്ട്. അത് കൂടാതെ കേരളത്തിൽ നിന്ന് പുറത്തായിട്ട് ഞാൻ ഡൽഹി ബോംബെ കൽക്കട്ട മിസോറാമിൽ നിന്ന് വന്നിട്ടുണ്ട്, പഞ്ചാബിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവൻ ഇപ്പം മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇവനിപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് മീറ്റിംഗ് ഒരെണ്ണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ രണ്ടുമെണ്ണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇപ്പോൾ ഈ ജിസ്മോ എന്ന് പറഞ്ഞ ഡോഗ് ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ അവന് 3.5 വയസ്സായി. അപ്പോൾ അവനാണ് കൂടുതൽ ഈ മീറ്റിങ്ങുകൾ പുറത്തുനിന്ന് ഇപ്പോൾ ചെയ്തേക്കണത്. അവനാണ് കൂടുതലും പുറത്തുനിന്ന് ഏറ്റവും കൂടുതൽ മീറ്റിംഗ് വന്നേക്കണ അവനാണ്. അല്ല, ഇവൻ പുതിയ ഒരു ഡോഗാണ്. അപ്പൊ ഇവന്റെ പുതിയ കുട്ടികളൊന്നും ആയി തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഇവന്റെ മേടിക്കുന്നത് 50,000 ആണ് ഇവന്റെ മേടിക്കുന്നത്. അവനിപ്പോ കുറച്ചാളായി ഇവിടെ ഉള്ളത് കൊണ്ട് നമ്മൾ അവന് 40,000 ആണ് മേടിക്കുന്നത്. 10,000 രൂപ കുട്ടികൾ അങ്ങനെ ഒന്നുമില്ല, നമ്മൾ കുട്ടികളൊന്നും മേടിക്കാറില്ല. പപ്പി ടൈംസിലൊന്നും നമ്മൾ ചെയ്തു കൊടുക്കാറില്ല. ഇനി വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇവരെ ഷോയിലേക്ക് ഇറക്കാനായിട്ട് ഇവരെ ഓൾറെഡി ഷോയിലേക്ക് ഇറക്കിയിട്ടുണ്ടോ അല്ലെങ്കിൽ ഇവനെ ഷോയിലേക്ക് ഇറക്കിയിട്ടില്ല ഇതുവരെയായിട്ടും. നമ്മുടെ ഈ ജിസ്മോനെ നമ്മൾ ഷോയിലേക്ക് ഒരുപാട് ഷോ വിന്നറാണ്, ഇന്ത്യൻ ഗ്രാൻഡ് ചാമ്പ്യൻ ആണ്. പിന്നെ അവൻ്റെ അടുത്ത് തന്നെ വലിയൊരു ഒരു റെക്കോർഡ് വരെയുണ്ട്. ഇന്ത്യയിലെ ഒരു റെക്കോർഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 4 പ്രാവശ്യം അടുപ്പിച്ച് സ്പെഷ്യാലിറ്റി റോഡ് വീലർ സ്പെഷ്യാലിറ്റി വിന്നിങ് ചെയ്ത ഒരു ഡോഗാണ് ആണ്. അതൊക്കെ ഇന്ത്യയിൽ തന്നെ വേറൊരു ഡോഗും 4 പ്രാവശ്യം ഒന്നും സ്പെഷ്യാലിറ്റി അടുപ്പിച്ച് വിൻ ചെയ്തിട്ടില്ല. അപ്പോൾ ആൾ ആ ഒരു വിൻ ചെയ്തത്. ഇപ്പോൾ പിന്നെ നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഡോഗ്സിനെയൊക്കെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് എൻ്റെ ഒരു ടീമുണ്ട്.
വലിയൊരു ഭയങ്കര വലിയൊരു സപ്പോർട്ടേഴ്സ് ഉണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ അപ്പൂസ് പറഞ്ഞൊരു പയ്യനാണ് നമ്മളുടെ ഡോഗ്സിനെയൊക്കെ ഇതിൻ്റെ ട്രെയിൻ ചെയ്യുന്നത്, ഷോയ്ക്ക് വേണ്ടി ട്രെയിൻ ചെയ്യുന്നത് അപ്പൂസാണ്. അപ്പൂസ് പെരുമ്പാവൂർക്കാരനാണ്, അവൻ വർക്ക് ചെയ്യുന്നത് എബ്രോഡാണ്, ദുബായിലാണ് അവൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഷോയിൻ്റെ ടൈം ആകുമ്പോഴേക്കും അവനെ നമ്മൾ കൊണ്ടുവരും, എന്നിട്ട് ഷോ ചെയ്യുന്നത് ചെയ്യും. ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ തന്നെയാണ് ഇപ്പോൾ ഈ രണ്ട് റോട്ടോ ഉള്ളത്. അപ്പോൾ വീട്ടുകാരുടെ അടുത്ത് ഇവരുടെ ഇണക്കം എങ്ങനെയാണ്? ഇപ്പോൾ പലരും പറയുന്ന ഒരു കാര്യമാണ്, പല വീഡിയോയിൽ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ കൂടിയാണ്, ഒരാളുടെ അടുത്ത് മാത്രമാണ് റോട്ട് ശരിക്കും ഇണങ്ങുള്ളൂ. അങ്ങനെ ഇല്ല. ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളവരെ കെയർ ചെയ്യണ അനുസരിച്ച് അല്ലെങ്കിൽ നമ്മളവരെ നോക്കണ അനുസരിച്ച് അവർ അവരോട് മിംഗിൾ ചെയ്തു. എത്ര പേരുണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അത് ഞാൻ പറഞ്ഞില്ലേ, അത് ഇപ്പോൾ ചില ഇപ്പോൾ ഒരു എക്സാമ്പിൾ, നിങ്ങളുടെ വീട്ടിൽ തന്നെ ചിലപ്പോൾ നിങ്ങളുടെ ചിലപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമായിരിക്കില്ല, ഫാദറിന് ഇഷ്ടമായിരിക്കും, ചിലപ്പോൾ അമ്മ ഇതിൻ്റെ അടുത്തോട്ട് വരാറുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ എന്താ പറ്റണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് കണ്ടിട്ട് പരിചയമില്ല, ഇവർക്ക് എപ്പോഴും അവരുടെ സ്ട്രേഞ്ചേഴ്സ് ആയിരിക്കും. അപ്പോഴാണ് ഈ പ്രശ്നങ്ങളാണ്, വീട്ടുകാരെ കടിച്ചു എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുന്നത് അപ്പോഴാണ്. ഡോഗ്സിന് ഇവിടെ നമ്മൾ കൂടുതലായിട്ടും പെറ്റായിട്ട് വളർത്തുന്ന ആൾക്കാരല്ല നമ്മൾ, അത് ഇപ്പോൾ യൂറോപ്യൻ കൺട്രിയുടെ ഒരു സ്റ്റൈലിലേക്ക് നമ്മുടെ ഇവിടെ മാറിയിട്ടില്ല. യൂറോപ്യൻ കൺട്രിയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊരിക്കലും പട്ടിനെ ഗാർഡ് ഡോഗ് ആയിട്ട് വളർത്തുന്നതല്ല, അവരെപ്പോഴും അവരുടെ പെറ്റ് ഡോഗ്സ് ആണ് അവർക്ക് യൂറോപ്പിലൊക്കെ. നമ്മുടെ ഇവിടെ മെയിനായിട്ട് അത് കാവൽദായാണ്, നമ്മൾ ഗാർഡ് ഡോഗ്സ് ആയിട്ടാണ് വളർത്തുന്നത്. അപ്പോൾ അവൻ്റെ മനസ്സിൽ എപ്പോഴും പരിചയമില്ലാത്തവരെപ്പോഴും അവർ സ്ട്രേഞ്ചേഴ്സ് ആണ്, അല്ലെങ്കിൽ പരിചയമില്ലാത്തവരെപ്പോഴും അവർ കള്ളന്മാരാണ് എന്ന് കണക്കാക്കേണ്ട ആൾക്കാരായിരിക്കും ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ഡോഗ്സ് റിയാക്ട് ചെയ്യുന്നത് പരിചയമില്ലാത്തവരോട്. അവരോട് നല്ല മിങ്കിളിൽ നിന്ന് ഒരു കുഴപ്പമുണ്ടാവില്ല. ഓക്കെ, ഇനി ഇപ്പോൾ നായേനെ, അതായത് പ്രത്യേകം പറയുന്നത് നമ്മുടെ റോട്ടിനെ, റോട്ടിനെ വാങ്ങാൻ അല്ലെങ്കിൽ വളർത്താൻ ഉദ്ദേശിച്ച് നിൽക്കുന്നവരോട് ജിബി ഭായിയുടെ ഒരു ഉപദേശം എന്ന നിലയ്ക്ക് എന്താ പറയാനുള്ളത്? ഉപദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഉദ്ദേശിച്ച ചില ആൾക്കാർക്ക് ഇപ്പോൾ എല്ലാവർക്കും ഒരുപാട് പൈസ ഉണ്ടാവണമെന്നില്ല വാങ്ങിക്കാൻ. അപ്പോൾ ഇനി പൈസയൊക്കെ ഒപ്പിച്ചിട്ട് ഒരു ഡോഗിനെ വാങ്ങിച്ചു എന്ന് വെക്കുക, ഈ ഡോഗിനെ വാങ്ങിച്ചിട്ട് അതിൻ്റെ ഭക്ഷണ രീതികളും ഇതൊക്കെ നോക്കിയിട്ട് അതിനെ പട്ടിണി കിട്ടിട്ട് സാധാരണ രീതിയിൽ നോക്കാനാണെങ്കിൽ ഒരിക്കലും നോക്കരുത്, നമ്മൾ ഒരിക്കലും മേടിക്കരുത്. ഇപ്പം ഞാൻ എനിക്ക് തന്നെ അറിയാം, നമ്മൾ കൊടുത്ത ആൾക്കാരല്ലെങ്കിലും ഞാൻ പലയിടത്തും ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ട് ഡോഗ്സിനെ വാങ്ങിച്ചിട്ട് പിന്നീട് ആ ഡോഗ്സുകൾ വാകെ അവർ നോക്കാതെ നശിച്ചു പോയിട്ടുള്ള ഡോഗ്സിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയൊന്നും ഒരിക്കലും, അങ്ങനെയുള്ളൊരു ഒരു ജസ്റ്റ് ഒരു ഒപ്പീനിയനാണ് ആളുകളോട്, അങ്ങനെ ഒരു രീതിയിലേക്കുള്ളതാണെങ്കിൽ നല്ല രീതിയിൽ നോക്കണം. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇവൻ്റെ ഒരു ഫുഡ് ഷെഡ്യൂളാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ഫുഡ് ഷെഡ്യൂൾ ഞാൻ അത് തന്നെ കൊടുക്കണം എന്നല്ല പറയണം, പക്ഷേ നല്ല രീതിയിൽ തന്നെ നല്ല ഭക്ഷണം കൊടുത്ത്, ഇപ്പം നമ്മൾക്ക് എല്ലാ ദിവസവും വേസ്റ്റ് വെട്ടിക്കൂട്ടി തന്നാൽ നമുക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അതുപോലെ തന്നെ അവരുടേതായിട്ടുള്ള ഭക്ഷണങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങൾ മാത്രം കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ എത്രയും അവരെ നല്ല രീതിയിൽ നോക്കുന്നു, അതിനനുസരിച്ചിട്ടായിരിക്കുള്ള അവരുടെ ക്വാളിറ്റിയും എല്ലാം വരുന്നത്. അപ്പം നമ്മൾ ഒരു നല്ലൊരു, ഇപ്പം ഇവൻ്റെ കുട്ടീനെ വാങ്ങിച്ചു, പക്ഷേ അവൻ്റെ കുട്ടീനെ വാങ്ങിച്ചിട്ട് നല്ല രീതിയിലുള്ള ഭക്ഷണം കൊടുക്കാതെ സാധാരണ വീട്ടിൽ കിട്ടുന്ന മീഞ്ഞാറും കൂട്ടിയിട്ട് ചോറ് കൊടുത്താൽ അവൻ്റെ ക്വാളിറ്റി ഒന്നും വരില്ല. ക്വാളിറ്റി വരണമെന്നുണ്ടെങ്കിൽ അവർ വലുതായിക്കൊണ്ടിരിക്കുന്ന പ്രായം, ഒരു ഇപ്പം റോട്ടെന്നൊക്കെ പറഞ്ഞ ഒരു 3 ഇയേഴ്സ് വരെ വലുതാവും, പക്ഷേ അത്തരം 3 ഇയേഴ്സ് നിങ്ങൾ നമ്മൾ നോക്കണ്ട. എന്നാലും ഒരു 1 ഇയർ വരെ അവർക്ക് നല്ല രീതിയിൽ തന്നെ ഭക്ഷണം കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ചെയ്താൽ അത്രയും ബെസ്റ്റ് ക്വാളിറ്റിയിലേക്ക് നമുക്ക് അവരെ തിരഞ്ഞെടുക്കാം. അപ്പം എന്തായാലും നമ്മുടെ റോട്ട്വീലർ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ റോട്ടിനെ ക്രോസ് ചെയ്യിക്കാനായാലും അല്ലെങ്കിൽ റോട്ട്വീലറുമായി ബന്ധപ്പെട്ട അങ്ങനെ സംശയങ്ങളുണ്ടെങ്കിലൊക്കെ നമുക്ക് നമ്മുടെ ജിബി ഭായനെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട കുഴപ്പമില്ലല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ ജിബി ഭായുടെ നമ്പർ ഞാൻ വീഡിയോൻ്റെ പല ഭാഗങ്ങളായിട്ട് കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് വേണം. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ കണ്ടപ്പോൾ ഇവരുടെ ക്വാളിറ്റി അല്ലെങ്കിൽ ഇവരെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എല്ലാം നിങ്ങൾ കമൻറ്റ് വഴി രേഖപ്പെടുത്തണം. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടോടുകൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഓക്കെ, വേറെ വീഡിയോ വീണ്ടും കാണാം. ബൈ ബൈ.